സർക്കാർ വർദ്ധിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് കാഞ്ഞിരപ്പുഴ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിതള്ളൽ സമരം നടത്തി. വറുതിയുടെയും പ്രതിസന്ധിയുടെയും കാലത്ത് പെട്രോൾ ഡീസൽ വില അന്യായമായി വർദ്ധിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ കാഞ്ഞിരപ്പുഴ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചിറക്കൽ പടിയിൽ വണ്ടിതള്ളൽ സമരം നടത്തിയത്. സമരം സേവാദൾ ജില്ലാ പ്രസിഡന്റ് ചെറുട്ടി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കൂടുമ്പോൾ പെട്രോളിനും ഡീസലിനും പാചകവാതത്തിനും വില ജനങ്ങളിൽ നിന്ന് കൂട്ടിയിടാക്കുകയും ക്രൂഡ് ഓയിലിന്റെ വില കുറയുമ്പോൾ എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ച് അതിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് നിഷേധിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ പകൽക്കൊള്ള അവസാനിപ്പിക്കണമെന്നും സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്ന അധിക നികുതി ഒഴിവാക്കി ജനങ്ങൾക്ക് ആശ്വാസം നൽകണമെന്നും ചെറുട്ടി മുഹമ്മദ് ആവശ്യപ്പെട്ടു. കൊറോണ വൈറസിന്റെ വ്യാപന ആദ്യ കാലഘട്ടത്തിൽ തെറ്റായ ജി എസ് ടി നടപ്പിലാക്കിയതുപോലെ, അതുപോലെ തന്നെ നമുക്കറിയാം നോട്ട് നിരോധനം നടപ്പിലാക്കിയ പോലെ അശാസ്ത്രീയമായ തീരുമാനമാണ് ഈ കൊറോണ വൈറസ് ഇന്ത്യയിൽ വ്യാപിക്കാനുള്ള കാരണം. നമുക്കറിയാം യു പി എ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ യു പി എ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം ലോകരാജ്യങ്ങൾ മുഴുവൻ സാമ്പത്തികമായി തകർന്നടിഞ്ഞപ്പോൾ ഇന്ത്യ സാമ്പത്തിക മെച്ചപ്പെട്ട രൂപത്തിലേക്ക് ഒന്നാം സ്ഥാനത്തിലേക്ക് മത്സരിച്ചിരുന്നു എങ്കിൽ കൊറോണ വൈറസിന്റെ വ്യാപനത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി കൊറോണ വൈറസിന്റെ വ്യാപനം ഒന്നാം സ്ഥാനത്തിലേക്കാണ് ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഈ വൈറസിന്റെ വ്യാപനം ഇതുപോലുള്ള വ്യാപനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ആശ്വാസമേകേണ്ട ഒരു ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേരള ഗവൺമെന്റ് ആയാലും അധിക നികുതി ഈടാക്കിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണതയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എം ലീറർ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹെറിഡ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയ് ജോസഫ്, റഫീഖ്, അരുൺ, ഗിസാൻ മുഹമ്മദ്, രഞ്ജിത്ത്, ഷാഫി, ഷബീർ, ബൈജു, രാജൻ, മുഹമ്മദ് കബീർ, ജോസ്, റാണി, ബാലചന്ദ്രൻ, സി ടി മൊയ്തു എന്നിവർ സംസാരിച്ചു.